ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ആർക്കും അധികം പരിചയമില്ലാത്ത എപ്പോക്സി റെസിൻ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു റിവർ ടേബിളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ടേബിളിൻ്റെ സൈസിൽ ഒരു മോൾഡ് തയ്യാറാക്കി. ഈ മോൾഡിൽ 2 വുഡൻ പ്ലാങ്ക് വയ്ക്കും. എന്നിട്ട് അതിന് മുകളിലായി എപ്പോക്സി ഒഴിച്ച് സെറ്റ് ചെയ്യും. ഇതാണ് ആ 2 വുഡൻ പ്ലാങ്ക്. ഇപ്പോൾ മോൾഡിൽ വുഡൻ പ്ലാങ്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മിഡിലിൽ എപ്പോക്സി ആഡ് ചെയ്യും. ഈ സ്റ്റേജിൽ എപ്പോക്സി ആഡ് ചെയ്തിട്ടുണ്ട്. തൊട്ട് മുമ്പ് സ്ക്രീനിൽ കാണിച്ചതുപോലെ എപ്പോക്സി ഡ്രൈ ചെയ്യാൻ 36 hours ആവശ്യമാണ്. സൈഡിൽ വൈറ്റ് ഡിസൈനിന് വേണ്ടി ആ ഭാഗത്തെ എപ്പോക്സി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഈ കാണുന്നത് വുഡ് പോളിഷ് ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങളാണ്. ഈ കാണുന്നത് എപ്പോക്സിയിൽ ആഡ് ചെയ്യേണ്ട കളേഴ്സാണ്. എപ്പോക്സിയിൽ ഒഴിക്കാനുള്ള മെറ്റാലിക് മിഡ്നൈറ്റ് ബ്ലൂ എന്ന കളറാണിത്. ഇപ്പോൾ കാണുന്നത് എപ്പോക്സി ക്യാനാണ്. പെയിൻറ്റിൽ തിന്നർ ചേർക്കുന്നത് പോലെ എപ്പോക്സിയിൽ ഹാർഡനറാണ് ചേർക്കേണ്ടത്. എപ്പോക്സിയും ഹാർഡനറും ചേർക്കേണ്ടതിൻ്റെ റേഷ്യോ 1:2 ആണ്. വൈറ്റ് ഡിസൈനിന് വേണ്ടിയുള്ള എപ്പോക്സിയാണ് നമ്മളിപ്പോൾ മിക്സ് ചെയ്യുന്നത്. ഇതിൽ ഹാർഡനറും ചേർത്തിട്ടുണ്ട്, പിന്നെ വൈറ്റ് കളറും ചേർത്തിട്ടുണ്ട്. ഇത് മിനിമം 5 മിനിറ്റ് എന്തെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് മിക്സ് ചെയ്യണം. ഏകദേശം 5 മിനിറ്റോളം എപ്പോക്സി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് എപ്പോക്സി ലെവലാക്കുകയാണ്. രണ്ടാമത്തെ സൈഡിൽ എപ്പോക്സി ഒഴിക്കുകയാണ്. രണ്ടാമത്തെ സൈഡിലും നമ്മൾ എപ്പോക്സി ഒഴിച്ചിട്ടുണ്ട്. വുഡ് പ്ലാങ്ക് ഉള്ള സ്ഥലത്ത് ഇപ്പോൾ എപ്പോക്സി ഒഴിക്കുകയാണ്. ഇതിലെ ബ്ലൂ കളർ മാറ്റാൻ ഒരു പ്ലാൻ ഉണ്ട്. ബ്ലൂ തീം മാറ്റുന്നില്ല, പക്ഷേ അത് ഇപ്പോൾ ഒഴിച്ചത് അത്ര അട്രാക്റ്റീവ് അല്ല. മിഡിലെ ബ്ലൂ കളർ നമ്മൾ മാറ്റി. ഇപ്പോൾ വേറൊരു കളറായിട്ടുണ്ട്. ഇപ്പം ഈ അട്രാക്റ്റീവാണ്. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാം, ഇച്ചിരി ഒരു ഡിസൈൻ ആയിട്ട്. അത് നമ്മൾ ചെയ്തതല്ല, ഈ കളറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതേപോലത്തെ കളറ് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. എന്നാലും ചെയ്യുമ്പം അതിൻ്റെ ഒരു പെർഫെക്ഷനിൽ നമ്മൾ ചെയ്യണം. അതുകൊണ്ടാണ് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള കളറാണെങ്കിലും നമ്മൾ വാങ്ങിച്ചിട്ടത്. അപ്പോൾ ഇത് ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. ടേബിൾ മൊത്തം നല്ല ഗ്ലാസ് പോലെ ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ ബൈ.